വെൽക്കം ബാക്ക് ടു ജസ്റ്റ് ബ്യൂട്ടി വേൾഡ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു സ്കിൻ ബ്രൈറ്റനിങ് വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും നമ്മുടെ സ്കിൻ കുറച്ച് ബ്രൈറ്റ് ആയിട്ടിരിക്കണം, നല്ല ക്ലിയർ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ വേണം, പിമ്പിൾസ് ഒന്നും ഉണ്ടാവരുത്, പിമ്പിൾസ് വന്നതിന് ശേഷം ഉണ്ടാകുന്ന കറുത്ത പാടുകളില്ല അതൊക്കെ ഉണ്ടാവാതെ നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കിൻ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും. അപ്പൊ നമുക്ക് അതിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സിമ്പിൾ ഫേസ് പാക്ക് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ ഫേസ് പാക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നാച്ചുറൽ ആണ്, അതുകൊണ്ട് തന്നെ നമുക്കൊരു ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. നമ്മൾ യൂസ് ചെയ്ത് ഒരു ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷം മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ ഇന്ന് ഉപയോഗിക്കാൻ വേണ്ടി, അത് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്ന ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ആഴ്ചയിൽ ഒരു ഒന്ന് രണ്ട് തവണയൊക്കെ തന്നെ യൂസ് ചെയ്താൽ മതി. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾ ഏത് ഫേസ് പാക്കും അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം നമ്മുടെ സ്കിന്നിന് അത് പിടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ചിലവർക്കൊക്കെ ആണെങ്കിൽ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടും, ചിലവർക്കാണെന്നുണ്ടെങ്കിൽ അത് ഇപ്പൊ ഒരു പിമ്പിൾസ് മാറാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ അവർക്ക് പിമ്പിൾസ് ഭയങ്കരമായിട്ട് കൂടും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സ്കിൻ അത് പിടിക്കാത്തതുകൊണ്ട്. അപ്പൊ നിങ്ങളത് പാച്ച് ടെസ്റ്റ് ചെയ്തതിനു ശേഷം മാത്രം ഏത് ഫേസ് പാക്കും അപ്ലൈ ചെയ്യാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് അറിയാം. കാരണം ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഒക്കെ തന്നെ ഓയിലി സ്കിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. കാരണം എന്റെ കുറച്ച് ഓയിലി ആയതുകൊണ്ട് ഞാൻ ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ള കെയർ ആയിരിക്കും എന്റെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നത്. പക്ഷെ അതിന്റെ കൂടെ തന്നെ നിങ്ങളുടെ സ്കിൻ ഏതാണ്, ഇപ്പൊ നോർമൽ സ്കിന്നാണ് അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ യൂസ് ചെയ്യേണ്ട രീതിയും കൂടെ ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്ന രീതികൾ മാത്രം വെച്ചിട്ട് നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ വീഡിയോസ് മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ സ്കിന്നിന് ഏത് രീതിയിലാണോ യൂസ് ചെയ്യേണ്ടത് ആ രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിട്ട് നോക്കാം. അപ്പൊ നമുക്ക് ഒട്ടും വൈകിക്കേണ്ട നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഉണ്ടായിരിക്കും, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം എങ്ങനെയാണ് നമുക്ക് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് മുൾട്ടാണിമിട്ടിയാണ്. മുൾട്ടാണിമിട്ടി ഞാനിവിടെ ബെഞ്ചാറാസിന്റെ ആണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുൾട്ടാണിമിട്ടി എടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ മുൾട്ടാണിമിട്ടിയാണ് എടുക്കുന്നത്. ഞാൻ പറയാതെ തന്നെ മുൾട്ടാണിമിട്ടിയുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ സ്കിന്നിന് അത്രയും നല്ലതാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ചന്ദനപ്പൊടിയാണ്, സാൻഡൽവുഡ് പൗഡർ ഇല്ലേ, അതാണ് നമുക്ക് വേണ്ടത്. അത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കപ്പം ആ മുൾട്ടാണിമിട്ടിയിലോട്ട്, നമ്മൾ നേരത്തെ ഒരു സ്പൂൺ മുൾട്ടാണിമിട്ടി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് അത്രയും തന്നെ സാൻഡൽവുഡ് പൗഡർ ഇട്ട് കൊടുക്കാം. അതായത് ഒരു സ്പൂൺ തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. നമ്മുടെ കസ്തൂരി മഞ്ഞളില്ലേ, അത് തന്നെ ഇടാൻ വേണ്ടി നോക്കാം. അല്ലാതെ സാധാരണ നമ്മൾ കറിയിലിടുന്ന മഞ്ഞളൊന്നും ഇടരുത്. അത് ഞാൻ എല്ലാ വീഡിയോയിലും തന്നെ പറയുന്നതാണ്, മഞ്ഞൾ യൂസ് ചെയ്യുന്ന എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. കാരണം നമ്മൾ കസ്തൂരി മഞ്ഞൾ തന്നെ യൂസ് ചെയ്യണം, മറ്റേ മഞ്ഞൾ നമ്മുടെ സ്കിൻ അത്രയും നല്ലതായിരിക്കില്ല. അത് നമ്മളൊരു അര സ്പൂണാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത് തൈരാട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തൊരു പേസ്റ്റ് പോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്ന പോലെ നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കിയിരിക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ ഫേസ് പാക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. പിന്നെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫേസ് പാക്ക് അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് എപ്പോഴാണോ യൂസ് ചെയ്യേണ്ടത് അപ്പം എടുത്ത് ആവശ്യത്തിനെടുത്ത് യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യുന്നത് അത്രയും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നമ്മളൊരു ഒന്ന് രണ്ട് ദിവസമൊക്കെ വെക്കുന്നതിന് വലിയ കുഴപ്പമില്ല, അതിൽ കൂടുതലൊന്നും നിങ്ങൾ വെച്ച് യൂസ് ചെയ്യേണ്ട. പിന്നെ ഈ ഫേസ് പാക്കിന്റെ ബെനിഫിറ്റ്സ് ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ നമ്മൾ ഇതിന്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്ന സാൻഡൽവുഡ് പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന് ഭയങ്കര നല്ലതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ നമ്മുടെ മുഖത്ത് ഉണ്ടാകുന്ന മുഖക്കുരുക്കളില്ലേ, മുഖക്കുരുക്കൾ ഉണ്ടാകുന്ന ബാക്ടീരിയ ഇല്ലേ, അതിൽ നിന്നൊക്കെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പൊ സൂര്യപ്രകാശം ഏറ്റിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ, പിന്നെ നമുക്കൊരു പ്രായമായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ചുളിവുകളില്ലേ, അതിൽ നിന്നൊക്കെ നമ്മുടെ സ്കിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ തരാൻ വേണ്ടിയിട്ടും ഒരു നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ രീതിയിൽ സ്കിന്നെ ഒന്ന് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തേക്കുന്ന തൈരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നെ നന്നായിട്ട് ഗ്ലോ ആക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടും, ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന മുൾട്ടാണിമിട്ടി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ അധികമായിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഓയിലിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും, നമ്മുടെ സ്കിന്നെ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടും, പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടും, ഡാർക്ക് സ്പോട്ട് ഉണ്ടെങ്കിൽ അതിനെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ട്യൂമറിക്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, കസ്തൂരി മഞ്ഞൾ നമ്മുടെ സ്കിന്നെ എത്രയും നല്ലതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പം പിമ്പിൾസ് ഉണ്ടാവുന്ന തടയാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ നിങ്ങളുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ടുള്ളത്, പിമ്പിൾസ് ഉള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് കേർഡ് യൂസ് ചെയ്യേണ്ട കേട്ടോ. പകരം റോസ് വാട്ടർ യൂസ് ചെയ്താൽ മതി. നിങ്ങളുടെ ഇപ്പോൾ ഒരു നോർമൽ സ്കിന്നാണ് അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള ഓയിലി സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേർഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നിങ്ങളുടേത് നല്ല ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈര് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പാല് യൂസ് ചെയ്യാം.
ഞാനിപ്പോൾ എൻ്റെ ഫേസ് പാക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു 15-20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് വാഷ് ചെയ്യാം. ഇപ്പം നമ്മൾ ഈ ഫേസ് വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് ഒന്ന് ഫ്രഷ് ആയതുപോലെ നന്നായിട്ട് ക്ലീൻ ആയതുപോലെയൊക്കെ നമുക്ക് തോന്നിക്കും. ഇപ്പം നിങ്ങൾക്ക് ചെറുതായിട്ട് നിങ്ങളുടെ ഫേസ് ഒന്ന് വലിയുന്ന പോലെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഇപ്പം അങ്ങനെ തോന്നിയില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഏതെങ്കിലും പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത് സ്കിന്നിന് നല്ലതാണ്. ഇപ്പൊ നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നത് കണ്ടില്ലേ, അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഭാഗം ഷൂട്ട് ചെയ്തത് കേട്ടോ. അപ്പൊ തന്നെ എന്റെ സ്കിന്നിൽ നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എന്റെ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് കറുത്ത പാടുണ്ടായിരുന്നുണ്ട്. ഇപ്പൊ ഞാനിവിടെ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ആ പാടൊക്കെ നന്നായിട്ട് മങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് പിമ്പിൾസ് ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടും ഡാർക്ക് സ്പോട്ട് ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടും ഇപ്പൊ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകാൻ വേണ്ടിയിട്ട് ഒക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ മറക്കരുത്, ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ആ രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കിയതിനു ശേഷം നല്ലതാണെന്നുണ്ടെങ്കിൽ കമന്റിൽ പറയാ. പിന്നെ നിങ്ങൾക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഫ്രണ്ട്സ് ആയിട്ട് ഷെയർ ചെയ്യുക, വീട്ടിലുള്ളവരായിട്ട് ഷെയർ ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.